ഈ ബസ് ആടി ഉലയുകയില്ല സാർ. കാരണം ഈ ബസ്സിൻ്റെ മുൻ സീറ്റിൽ തന്നെ കള്ളൻ കപ്പിത്താൻ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ആ ബസ് ഒരിക്കലും ആടി ഉലയുകയില്ല. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്ന് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ ജനിച്ച് വളർന്ന് 48 വയസ്സ് വരെ ജീവിച്ചിട്ട് ഈ കേരളത്തിൻ്റെ ദുരന്തവും ദുരിതവും എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും ജീവിച്ചിട്ട് ഇന്നലെ ഒരു സന്തോഷ വാർത്ത കാണാൻ പറ്റി. കാരണം ഒരു ബസ്സിനകത്ത് നിറയെ കള്ളന്മാരും കൊള്ളക്കാരും അഴിമതിക്കാരും മാത്രം സഞ്ചരിക്കുന്ന ഒരു ബസ്. ഇതിൽ പരം ഇനി പൗരന്മാർ എന്ത് കാണാനിരിക്കുന്നു? ഒരു കേരളത്തിലുണ്ടായിരുന്നവർത്തോളം കള്ളന്മാർക്കും മൊത്തം സഞ്ചരിക്കാൻ പറ്റിയ ഒരു ബസ്. ആ കള്ളന്മാരും കൊള്ളക്കാരും എല്ലാവരും ആ ബസ്സിനകത്തുണ്ട്. അതാണ് ഇന്ന് കേരള ജനതയ്ക്ക് കാണാൻ പറ്റിയ ഒരു കാഴ്ച. പിന്നെ പലർക്കും പലതും പല അഭിപ്രായങ്ങളും പല പരാതികളും സങ്കടങ്ങളും പറയണമെന്നുണ്ട്. പക്ഷെ എല്ലാവരും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുക. എന്താണ് കാരണം എന്നറിയാമോ? ഇത് കേരളമാണ്. കേസില്ലെങ്കിൽ കേസില്ല, വക്കീലാണെങ്കിലും അവന്മാർ കേസ് ഉണ്ടാക്കാമെന്ന് നോക്കും. അത് പേടിച്ചിട്ട് ഇന്ന് കേരളത്തിൻ്റെ ദുരന്തം വിളിച്ചു പറയാൻ മടിക്കുന്നതും പേടിച്ചും മിണ്ടാതെ എല്ലാം മനസ്സിൽ ഒതുക്കി കഴിയുന്ന കുറേ ജനങ്ങളുണ്ട് ഇന്ന് കേരളത്തിനകത്ത്. ഇവരെല്ലാം വേണ്ട രീതിയിൽ പ്രതികരിച്ചാൽ പരിഹാരം കിട്ടാവുന്നതുള്ളൂ ഈ കേരളത്തിന്. പക്ഷേ എന്നെപ്പോലെ ഉള്ളവരൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ പറയാൻ പാടില്ലാത്ത ഭാഷകളെല്ലാം പറയും. നമ്മൾ പിന്നെ ഇല്ലാത്ത പേരുകളിലൊക്കെ അറിയപ്പെടും. ഈ ഒരു നാടിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ വച്ച് നോക്കുമ്പോൾ ഏതൊരാൾക്കും ഏത് കുഞ്ഞുങ്ങൾക്കും വാ തുറന്ന് ചങ്കുറ്റത്തോടെ പറയാനുള്ള അഴിമതി കാര്യങ്ങളുണ്ട്, കള്ളത്തരങ്ങളുണ്ട്. അതാണ് ആദ്യം പറഞ്ഞത്. ഒരു ബസ്സിനകത്ത് നിറയെ കള്ളന്മാരും കൊള്ളക്കാരും യാത്ര ചെയ്യുകയാണ്, അഴിമതിക്കാരും. എന്നിട്ട് മാധ്യമക്കാരുടെ മുമ്പിൽ എന്തൊക്കെയോ പുലമ്പുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവണല്ലോ. അവരെന്തൊക്കെയോ അങ്ങ് പറഞ്ഞു പോവുകയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ട് കാണിച്ചുകൊണ്ട് ഇതുപോലൊരു ബസ് ഇറക്കി. ഇനിയിപ്പോൾ ആ ബസ് ഓടി എന്തെല്ലാം ദുരന്തങ്ങളാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്, എത്ര ആളുടെ ജീവനാണ് എടുക്കാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പാവപ്പെട്ടവൻ്റെ ക്ഷേമ പെൻഷൻ വരെ പിടിച്ചു വച്ചിട്ട് ഇത്രയും ദുരിതം ഈ കേരളത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്നു. ഈ കേരളത്തിനകത്ത് വോട്ട് വിജയിപ്പിച്ച് ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണാധികാരി കാരണം കൊണ്ട് എന്തോ ഒരു ദുരിതമാണ്, എന്തെല്ലാം കാര്യങ്ങളിലാണ് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ. എന്നിട്ടും ഈ ജനങ്ങളുടെ മുമ്പിൽ ഇത്ര സന്തോഷിച്ച് ഇത്ര അർമാദിച്ചുകൊണ്ട് ഒരു ബസ് യാത്ര ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ കേരളം കണ്ടെന്നല്ല, ഈ രാജ്യം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ കള്ള അഴിമതി കൂട്ടങ്ങളാണ് ആ ബസ്സിനകത്ത് സഞ്ചരിക്കുന്നത്.